ഡോക്ടർ നമ്മുടെ ആയുർവേദത്തിൽ ഈ മുട്ടുവേദനയ്ക്ക് എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ആണ് നമ്മൾ ചെയ്യുന്നത്, അതുപോലെ തന്നെ അത് എത്രത്തോളം എഫക്റ്റീവ് ആണ് ഈ ട്രീറ്റ്മെന്റ്സ്? മുട്ടുവേദനയുടെ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ ശരിക്കും ചികിത്സ തുടങ്ങണം. നമ്മൾ പ്രോപ്പറായിട്ടുള്ള ചികിത്സ ഇല്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും ഇത് വളരെ ക്രോണിക് ആയിട്ട് മാറുകയും അതുപോലെ സർജറി പോലെയുള്ള കണ്ടീഷനിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഇത് പ്രോപ്പറായിട്ട് ചികിത്സിച്ച് കഴിഞ്ഞാൽ നമ്മൾ മുട്ട് എക്സാമിൻ ചെയ്ത് അല്ലെങ്കിൽ ഒരു എക്സ്റേ വേണമെങ്കിൽ ഒരു എക്സ്റേ എടുത്ത് എന്താണ് അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ള ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. ആയുർവേദത്തിൽ ഒട്ടനവധി മെഡിസിൻസ് ഉണ്ട്. അവിടുത്തെ ഇൻഫ്ലമേഷൻ കുറയാനുള്ള നമ്മൾ ലേപങ്ങളിടും. അതുപോലെ തന്നെ നമ്മൾ ഇൻറ്റേർണൽ മെഡിക്കേഷൻസ് പല മെഡിക്കേഷൻസ് ഉണ്ട്. തേയ്മാനം കുറയ്ക്കാനുള്ള മെഡിസിൻസ് ഉണ്ട്. അതുപോലെ തന്നെ പഞ്ചകർമ്മ ചികിത്സകൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്യും. ഈ ലേപങ്ങളെ കൂടാതെ തന്നെ പലതരത്തിലുള്ള തൈലങ്ങളുടെ പ്രയോഗങ്ങളും നമ്മൾ ചെയ്യും. അതൊക്കെ നമ്മൾ രോഗിയുടെയും രോഗത്തിൻ്റെയും കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ശരിക്കും പ്രോപ്പറായിട്ട് ചികിത്സിച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി മാറ്റി എടുക്കാൻ പറ്റും. പഞ്ചകർമ്മ ചികിത്സകൾ, അതായത് വസ്തി പോലെയുള്ള ചികിത്സകൾ വളരെ എഫക്റ്റീവാണ്. ജാനു വസ്തി എന്ന് പറഞ്ഞ് മുട്ടിൽ എണ്ണ നിർത്തുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അത് വളരെ എഫക്റ്റീവാണ്. അതുപോലെ പിഴിച്ചിൽ ഓയിൽ ഇങ്ങനെ ഒഴിക്കുന്ന ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും ഈ മുട്ടുവേദന മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ചികിത്സകളാണ്.